ആര് ആർച്ച് ബിഷപ്പ് ആയാലും ഞങ്ങൾക്ക് എന്നാ കോപ്പ. നമസ്കാരം. നമുക്കാദ്യം രണ്ട് പതിറ്റാണ്ടിൽ പരം യാക്കോബായ സുറിയാനി സഭയുടെ നിരണം ഭദ്രാസനാധിപനായിരിക്കുകയും ഒടുവിൽ മേൽപ്പെട്ട സ്ഥാനം ഉപേക്ഷിച്ച് ആതുര സേവന മേഖലയിൽ പൂർണ്ണമായും ശ്രദ്ധ ചെലുത്തിയ ഗീവർഗീസ് മാർ കുറിലോസ് ബിഷപ്പിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ചാകുമ്പോൾ പിടിവിടുന്നതല്ലാതെ ഒരൊറ്റ ബിഷപ്പും തൻ്റെ കസേരയിൽ നിന്ന് പിടിവിടാറില്ല. കാരണം അത്ര സുഖലോലുപത നിറഞ്ഞതാണ് ആ ജീവിതം. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ ആ പദവി ഉപേക്ഷിച്ച ഈ ബിഷപ്പിൻ്റെ വാക്കുകൾ നാം കേൾക്കാതെ പോകരുത്. ഇന്നത്തെ പല അരമനകളും യേശുക്രിസ്തു വസിക്കുന്ന ഇടങ്ങളല്ല എന്ന് മാത്രമല്ല, യേശുക്രിസ്തു പറഞ്ഞ ബദൽ മൂല്യങ്ങളുടെ വിഹാരരംഗം തന്നെയാണ്. അത്തരം അരമനകളൊക്കെ തീയിട്ടല്ല ബോംബിട്ട് തന്നെ നശിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി റഫേൽ തട്ടിൽ നിയമിതനായി എന്ന വിഷയത്തിന് അമിത പ്രാധാന്യം കൊടുത്ത് മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കോടികളുടെ പരസ്യം കിട്ടുന്ന ഒരു പ്രസ്ഥാനം, പിന്നെ ഈ വിഭാഗത്തിലെ പ്രേക്ഷകരെ സുഖിപ്പിക്കുവാൻ എന്നതിൽ കവിഞ്ഞ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് മറ്റു വലിയ ഇൻട്രസ്റ്റുകൾ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ അവർ കൊടുക്കുന്ന അമിത പ്രാധാന്യം അടിമ വിശ്വാസികളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇതെന്തോ വലിയ സംഭവമാണ് എന്ന പ്രതീതി ജനിപ്പിക്കുവാൻ സാധ്യതയുള്ളതിനാലാണ് ഈ വിഷയം ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത്. ചില മാധ്യമങ്ങൾ കൊടുത്തത് ഇത് ദൈവനിയോഗമാണ്, ദൈവം തിരഞ്ഞെടുത്തതാണ് എന്നൊക്കെയാണ്. പിന്നെ ദൈവത്തിന് ഇതല്ലേ പണി? ഇവിടെ സീറോ മലബാർ സഭയിലെ കുർബാനത്തൊഴിലാളികളുടെ തലവനെ തിരഞ്ഞെടുക്കലല്ലേ കർത്താവിൻ്റെ പണി? ഈ നാട്ടിൽ പല പല സംഘടനകളും പ്രസ്ഥാനങ്ങളും അവരവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഈ ഒരു വിഭാഗവും അവരുടെ നേതാവിനെ തിരഞ്ഞെടുത്തു എന്നതിനപ്പുറം ഇതിന് മറ്റൊരു പ്രാധാന്യവുമില്ല. പിന്നെ ഇതിന് ഇത്രയും വാർത്താ പ്രാധാന്യം കൂടുതൽ കിട്ടുവാൻ കാരണം ഇവർക്ക് കൂടുതൽ അണികൾ ഉണ്ട്, സഹസ്രകോടികളുടെ സ്ഥാപന ജംഗമ വസ്തുക്കളും സ്വത്തുക്കളുമുണ്ട്, അങ്ങനെ പർച്ചേസിംഗ് കപ്പാസിറ്റിയുണ്ട്, ഒരു പ്രഷർ ഗ്രൂപ്പുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു മീഡിയ ഹൈപ്പ്. പിന്നെ നന്നായി സുഖിപ്പിച്ചാൽ മാധ്യമ സ്ഥാപനത്തിനും വ്യക്തിപരമായും അനുഗ്രഹം പടത്തിൻ്റെ രൂപത്തിൽ കിട്ടും എന്നതുകൊണ്ട് മാത്രം. അതേസമയം ഏതെങ്കിലും ഒരു ഈർക്കിൽ സഭയുടെ മെത്രായോളികളെ വാഴിക്കുന്ന ചടങ്ങ് ഇവർ കണ്ടെന്ന് നടിക്കുമോ? ഇല്ല. അപ്പോൾ മാമോൻ്റെ സേവകരായ മോൻ്റെ മോന്മാർക്ക് അമിത പ്രാധാന്യം കിട്ടും, അത്രയേ ഉള്ളൂ. ഇതിൽ മറ്റ് ആത്മീയതയോ ദൈവികതയോ മറ്റ് പുട്ടോ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കണം. ഇനി യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഏത് കൊലകൊമ്പൻ ആർച്ച് ബിഷപ്പായി വന്നാലും ഇവിടുത്തെ വിശ്വാസികൾക്കും പൊതുസമൂഹത്തിനും എന്താണ് നേട്ടം? അവർക്ക് എന്തെങ്കിലും ആത്മീയപരമായ ഒരു ഉണർവുണ്ടാകുമോ? അവരുടെ ജീവിത നിലവാരം ഉയരുമോ? അവരുടെ ദൈവവിശ്വാസം വർദ്ധിക്കുമോ? ഇവർ നല്ലൊരു റോൾ മോഡൽ ആയിത്തീരുമോ? വിശ്വാസികളുടെ ജീവിതാഭിവൃദ്ധി ഉണ്ടാകുമോ? പോട്ടെ, മനസമാധാനം കിട്ടുമോ? പിന്നെ ആകെയുള്ള നേട്ടം ഈ പദവിയിലെത്തുന്നവനും അവരുടെ വീട്ടുകാർക്കും ചുറ്റും മസ്കി അടിച്ച് നിൽക്കുന്നവർക്കും മാത്രം. ഇന്നലെ വരെ വെറും മെത്രാനായി നടന്നവൻ്റെ സ്റ്റാറ്റസ് മാറുന്നു, അരമന മാറുന്നു, വസ്ത്രം മാറുന്നു, വരുമാനം മാറുന്നു, ശാപ്പാട് മാറുന്നു. അങ്ങോട്ട് ചോദിച്ച് കിട്ടിയിരുന്ന കാര്യങ്ങൾ അരമനയിൽ കൊണ്ട കൊടുക്കുന്ന അവസ്ഥയെത്തുന്നു. അത്രമാത്രം. ഇതിന് ക്രിസ്തുവുമായോ ക്രൈസ്തവ ദർശനങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല എന്നറിയുക. ഇതിലെ പൊള്ളത്തരങ്ങൾ ഇന്ന് സീറോ മലബാർ സഭയിലെ വിശ്വാസ സമൂഹം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു എന്നതാണ് സന്തോഷകരമായ കാര്യം. സീറോ മലബാർ സഭയിൽ ഇപ്പോൾ നടക്കുന്ന ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് വിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വിശ്വാസികളെ പ്രതിനിധീകരിച്ച് കാത്തലിക് ലേമൻ അസോസിയേഷൻ പ്രസിഡന്റ് എം എൽ ജോർജ് ഐ ടി വി ന്യൂസുമായി പങ്കുവയ്ക്കുന്നു. ശ്രീ എം എൽ ജോർജ്, തങ്ങൾ പുതിയ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് എത്തിയ ബിഷപ്പ് റാഫേൽ തട്ടിലിനെ കുറിച്ച് സിസ്റ്റർ ജസ്മി പറഞ്ഞ ആരോപണങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അത് കറക്റ്റാണ്. അയാൾ അന്ന് ആ കാലത്ത് അവിടെ തൃശ്ശൂർ അതിരൂപത ബിഷപ്പായിട്ടിരിക്കുന്ന കാലത്തായി ഈ പണി മുഴുവൻ ഒപ്പിക്കുന്നത്. അത് കഴിഞ്ഞ സംഭവമൊക്കെ ശരിയാ. പുള്ളി ശരിക്കും ഈ പദവിക്ക് യോഗ്യനാണോ? ഇയാളല്ല, ഈ മെത്രാന്മാരിൽ, ഈ കത്തോലിക്ക ഈ സീറോ മലബാർ സഭയിൽ മെത്രാന്മാരിൽ ആരാ യോഗ്യന്മാരായിട്ടുള്ളത്? ഇവരെല്ലാം ഒന്നിലൊന്നിലോ ഒരുത്തനേക്കാൾ മോശക്കാരനാണ് മറ്റൊരുത്തൻ. ആ നിലയ്ക്ക് ഇയാൾ നല്ലവരാണെന്ന് നമുക്കറിയില്ല. തമ്മിൽ ഭേദം ഇതാണെന്ന് അവര് തീരുമാനിച്ചു. അത് തന്നെയല്ല, ഇത് സഭയുടെ ഒരു കാര്യം അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പലപ്പോഴും അവതരിപ്പിക്കുന്ന സഭയുടെ മെത്രാൻ, സഭാ മെത്രാൻ എന്ന് പറയും. സഭയുടെ മെത്രാനായിട്ട് സഭ സമൂഹം തിരഞ്ഞെടുത്താലേ സഭാ മെത്രാൻ ആവുള്ളൂ. ഇത് സഭയുടെ
ജീവനക്കാരായ പുരോഹിതര് തിരഞ്ഞെടുക്കുന്ന മെത്രാന്മാര് മെത്രാന്മാര് അവരുടെ മേജർ ആർച്ച് ബിഷപ്പിന് തിരഞ്ഞു എന്ന് പറഞ്ഞാൽ ജീവനക്കാർ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ തലവനെ തിരഞ്ഞെടുക്കുന്നു, അത്രയേ ഉള്ളൂ അതിന് കാര്യം. അന്തരം സഭയുടെ അധ്യക്ഷനല്ലേ ഇവര്? സഭയുടെ അധ്യക്ഷനാകണമെങ്കിൽ സഭ സമൂഹത്തെ തിരഞ്ഞെടുക്കണം. ഒരു വിശ്വാസികളുടെ ഇൻവോൾവ്മെന്റ് വേണം ഇതിനകത്ത്? ഇൻവോൾവ്മെന്റ് ഇല്ല, അത് വൈദികരെ തിരഞ്ഞെടുക്കുന്നതിൽ ഇൻവോൾവ് ഇല്ല. അവരെ ഞങ്ങൾ സൗജന്യമായിട്ട് ചെലവിൽ പഠിപ്പിച്ച് ജോലി കൊടുക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മെത്രാനെ തിരഞ്ഞെടുക്കുന്നതിന് അവർക്കൊരു പങ്കാളിത്തം ഉണ്ട്. മെത്രാൻ നിന്ന് ആർച്ച് ബിഷപ്പിനെ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ വൈദികർക്ക് പങ്കാളിത്തമില്ല, മെത്രാന്മാർക്ക് മാത്രമേ പങ്കാളിത്തമുള്ളൂ. അപ്പോൾ ഇവരാരും വിശ്വാസികളുടെ പ്രതിനിധിയോ സഭയുടെ പ്രതിനിധിയോ അധികാരികളോ അല്ല, അവര് ജീവനക്കാരാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ദൈവികമായ ഇടപെടൽ ഉണ്ടെന്ന് ഒരു കത്തോലിക്ക വിശ്വസി അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ, വിശ്വസിക്കുന്നുണ്ടോ? യാതൊരു തരത്തിലുള്ള ദൈവിക ഇടപെടലും ഇല്ല. ഇത് ജനങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ഇവരുടെ ഒരു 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 ഗൂഢസംഘത്തിന്റെ ഒരു പ്രവർത്തനത്തിൽ അവർ തന്നെ അവർ അതിന് കുറച്ചോട് തലവനെ തിരഞ്ഞെടുത്ത് ഇതിലേക്ക് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ ഉള്ള ഒരു വേദി ഒരുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ദൈവന്മാർക്ക് ഒരു സമൂഹത്തോടോ സമുദായത്തോടോ സമൂഹ വിശ്വാസികളോ ഒരു വ്യക്തികളോടും ഒരു പ്രതിബദ്ധതയില്ല. പൊതുസമൂഹത്തിന് ഇതിനകത്തുള്ള എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ ഇതുപോലെ പല രാഷ്ട്രീയക്കാരന്മാരും ബൊക്ക കൊണ്ട് കൊടുക്കുന്നു, പലരും കൊണ്ട് ആദരിക്കുന്നു, ഈ ഇവന്മാരാകുന്നത് കൊണ്ട് പൊതുസമൂഹത്തിന് ഇതുകൊണ്ടുള്ള എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? പൊതുസമൂഹത്തിന് ഉണ്ടാക്കുന്ന അവരുടെ പണം ഇവർ കുറെ ഇവരിൽ നിന്ന് ചൂഷണം ചെയ്ത് ചോർത്തിയെടുക്കാനുള്ള വേദി ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്ത് വേറൊന്നുമില്ല. ജനങ്ങൾക്ക് ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല ഇതുകൊണ്ട്. അല്ല, ഇവർ ഈ നൈറ്റ് ഈ ഇട്ടെന്നും ഇവര് സ്ഥാനം ആരോഹണം ചെയ്യുന്നെന്നും മറ്റേ പദവി വയ്ക്കുന്നു, ഇതുകൊണ്ട് ഈ കേരളത്തിലെയോ അല്ലെ നമ്മുടെ ഈ സമൂഹത്തിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം? സമുദായ അംഗങ്ങൾക്കോ പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിനോ യാതൊരു പ്രയോജനവും ഇല്ല ഇവരെ കൊണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും പ്രസക്തി കിട്ടുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ഒരു മീഡിയ അറ്റൻഷനും ഹൈപ്പും? ഇവർക്ക് പ്രസക്തി കിട്ടുന്നത് ഇവര് ഏതോ ഒരു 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 എല്ലാത്തിനും മുകളില് ഒരു എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മുകളിൽ സർവശക്തനേക്കാൾ വലിയവരാണെന്നൊരു ധാരണ ജനങ്ങളുടെ അടുത്ത് വരുത്തി വെച്ചിരിക്കുക. അതുപോലെ ഇവരെ ഇവിടെ ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വിദേശ രാഷ്ട്രത്തിന്റെ കാനൻ നിയമം എടുത്ത് അവർ പ്രയോഗിക്കും. ഈ സകല അധികാരവും ബിഷപ്പിന് നിക്ഷിപ്തമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാനോ ഇതിനെതിരെ പ്രതികരിക്കാനോ ഒരു കേസ് കൊടുക്കാൻ പോലും അധികാരമില്ലെന്നും പറഞ്ഞ അവന്മാർ അത് വെച്ച് മത്സ്യപ്പേടിപ്പിക്കും. അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ രാജ്യദൈവത്തിനും രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ സോകോൾഡ് ചില നിയമം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പാരലൽ മാനേജ്മെന്റ് സംവിധാനം. ഇന്ത്യ രാജ്യത്ത് അതായത് വിദേശ വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ ഒരു പാരൽ സംവിധാനം ഇവിടെ ഇവരെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ നമ്മുടെ രാജ്യ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയും, രാജ്യത്തിന്റെ പരമാധികാരത്തിനും നമ്മുടെ ഭരണഘടനയ്ക്കും നമ്മളുടെ ജനാധിപത്യ സംവിധാനങ്ങൾക്കും വെല്ലുവിളിയല്ലേ ഇത്തരത്തിലുള്ള പാരൽ സംവിധാനം? നമ്മുടെ ഭരണാധികാരങ്ങൾ നമ്മുടെ രാജ്യ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ സുസ്ഥിതിക്കെല്ലാം അപകടപരമായ ഒരു കാര്യമാണ്. ഇത് വിശ്വാസ മൗലികാവകാശത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ മൗലികാവകാശം വെച്ചു ചൂഷണം ചെയ്യുന്ന വർഗങ്ങളല്ലേ ഇവന്മാര്? വിശ്വാസം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഇവർക്ക് എന്ത് വിശ്വാസമുണ്ട്? സാത്താന്റെ വിശ്വാസമാണോ അതോ ക്രിസ്തീയ വിശ്വാസമാണ്? ഇവർ ക്രിസ്ത്യാനി എന്ന് പറയാൻ പോലും പറ്റാത്തവരാ. പിന്നെ എങ്ങനെ ഇവര് വിശ്വാസം? ഇതിനകത്ത് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ദൈവിക ഇടപെടലെന്നും ദൈവികമായ സംവിധാനം എന്നും പറഞ്ഞാലും ഇതിനകത്ത് എന്തെങ്കിലും ഒരു എലമെന്റ് ഓഫ് ഗോഡ്ലി എലമെന്റ് ഇതിനകത്തുണ്ടോ? ഒരു ഒരുവിധ ധാർമ്മികതയോ അല്ലെങ്കിൽ ദൈവിക ഇടപെടലുകളോ ഇതിനകത്തില്ല. അതാണ് ഇവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഇതിപ്പോ അതായത് മെത്രാന്മാര് അതായത് സഭാ സമൂഹത്തിന്റെ ജീവനക്കാരായ മെത്രാന്മാര് അവരുടെ തൊഴിലാളി നേതാവിനെ തെരഞ്ഞെടുക്കുന്നു. അതിൽ കഴിഞ്ഞൊരു പ്രസക്തി അതിനില്ല. തൊഴിലാളി നേതാവ് യൂണിയൻ നേതാവിനെ തെരഞ്ഞെടുക്കുന്ന പോലെ തൊഴിലാളി നേതാവിനെ തെരഞ്ഞെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തൊരു പ്രസക്തി കാര്യത്തിലില്ല. ഇതെന്തോ വലിയ ദൈവം കെട്ടി ഇറക്കി വിടുന്ന എന്തോ സംവിധാനമാണെന്നൊക്കെ ഇവരിപ്പോഴും കരുതുന്നുണ്ടെങ്കിൽ ഇവരിപ്പോഴും ഈ 21 ജീവിക്കുന്ന ഇവർക്ക് ഇത് മാനസികമായി സത്യം ചികിത്സ വേണ്ടുന്ന ഒരു അവസ്ഥയിലല്ലേ ഇവിടുത്തെ ജനങ്ങൾ? അത് ദൈനംദിന ഇവര് ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അന്ധവിശ്വാസത്തിലേക്ക് അന്ധവിശ്വാസത്തിന്റെ അടിമകളാക്കി മാറ്റിയിരിക്കല്ലേ വിശ്വാസികളെ. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ നിലനിൽപ്പ് വരുന്നത്. വിശ്വാസത്തിൽ ജീവിക്കുന്നവരോ ക്രിസ്തീയതയെ തേണ്ടിയിട്ടുള്ളവരൊന്നും ഇവരെ ഒരു കാരണവശാലും അനുകരിക്കാൻ പറ്റില്ല.
കാരണം ഇവർ ക്രിസ്ത്യാനികൾ പോലും അല്ല, ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെതിരായി പ്രവർത്തിക്കുന്നവരാ. അതായത് സാത്താൻ ക്രിസ്തുവിനെ ഒരു വലിയ മലയുടെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമുക്കൊക്കെ നമ്മളെപ്പോഴും പഠിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ബൈബിളിക്കലായിട്ട് തന്നെ പഠിക്കുന്നതല്ലേ, മലയുടെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ട് ഈ രാജ്യവും രാജ്യത്തിന്റെ പ്രതാപവും കൊടുക്കാവെന്ന് പറഞ്ഞു, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം യേശു പറഞ്ഞു നീ എന്നെ പരീക്ഷിക്കാതെ വിട്ടകന്ന് പോകാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇവൻ സാത്താന്റേതാണ് രാജ്യവും പ്രതാപവും അല്ല. അപ്പൊ യേശു അത് നിഷേധിച്ചു. അതുപോലെ ഇവരോട് യേശു പറഞ്ഞത് എന്താ, വളരെ വ്യക്തമായി ശിഷ്യന്മാരെ വിളിച്ച് യേശു പറഞ്ഞു, അവരുടെ പിൻഗാമികളാണല്ലോ ഈ മെത്രാന്മാരെന്ന് അവകാശപ്പെടുന്നവര്, അവരോട് പറഞ്ഞത് എന്താ, നിങ്ങള് യജമാനത്വം പുലർത്തുന്നതും അധികാരം നടത്തുന്നതെന്നും ഭരണം നടത്തരുതെന്നും മറ്റുള്ള മേൽ അധികാരം അടിച്ചേൽപ്പിക്കരുതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് യേശു ക്രിസ്തു പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്, നിങ്ങള് ശുശ്രൂഷിക്കാനല്ല, നിങ്ങള് ശുശ്രൂഷിക്കാനല്ല ശുശ്രൂഷിക്കപ്പെടാനാണ് ഞാൻ അയക്കുന്നത് യേശു പറഞ്ഞു. അപ്പൊ ശുശ്രൂഷയായിരിക്കാൻ എന്ന് പറഞ്ഞ ദാസരായി മറ്റവരുള്ളവർക്ക് ദാസരായി ജീവിക്കാനാണ് ഇവരെ യേശു ക്രിസ്തു കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം മറിച്ച് ഇന്ന് ഈ റോമൻ വ്യവസ്ഥിതി അനുസരിച്ചല്ലേ ഇന്ന് ഇവർ ജീവിക്കുന്നത്. റോമൻ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പറഞ്ഞ യജമാനത്വവും അധികാരവും ആധിപത്യവും ഭരണവും എല്ലാം ഏറ്റെടുത്ത് രാജാവാണെന്ന് അവര് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. കാരണം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അന്ന് പൗസ്റ്റ കൊട്ടാരം അന്ന് സംഭാവനയായിട്ട് അന്നത്തെ പോപ്പിന് നൽകി, അങ്ങനെയാണ് അങ്ങേര് രാജാവാകുന്നത്, അല്ലാതെ ക്രിസ്തു അയാളെ രാജാവാക്കിയതല്ല. അപ്പൊ അവര് ഹൈക്കോടതിയിൽ തന്നെ പറഞ്ഞല്ലോ ഞാൻ രാജാവാന്ന് പറഞ്ഞില്ലേ പണ്ട് മേധരാ ഞങ്ങളുടെ മേധരാജ് ബിഷപ്പോടെ കേസിന് വാദിച്ചില്ല. അപ്പൊ അത് ഇവർക്ക് കിട്ടിയ രാജകീയ രാജാവെന്ന് പറയുമ്പോ തന്നെ അവര് ക്രിസ്തീയതയിൽ നിന്ന് വ്യതിചലിച്ചവരാണെന്ന് അതുകൊണ്ട് തന്നെ തെളിഞ്ഞില്ലേ. ശുശ്രൂഷകരാകാൻ പറഞ്ഞവര് രാജാവാകുന്ന എങ്ങനെയാ? അതുപോലെ ഈ കാത്തലിക് ലേമൻ അസോസിയേഷന് ഈ ഒരു ഈ ഇവരുടെ ഈ ചവിട്ടുനാടകങ്ങൾ കാണുമ്പോൾ അല്ലെ ഇപ്പോഴത്തെ ഈ കസേരകളി കാണുമ്പോൾ എന്താണ് ഒരു അഭിപ്രായം? എന്താണ് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, വളരെ ആപൽക്കരമായ ഒരു അവസ്ഥയിലേക്കാണ് ക്രിസ്തീയ സഭ പോകുന്നത്, ഈ കത്തോലിക്ക ഈ തിരുമലബാർ സഭ പോകുന്നത്. അത് തിരുമലബാർ സഭയെ മറ്റു ക്രിസ്തീയ സഭകളും ആ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക ഇവരെ കണ്ടുപഠിച്ചുകൊണ്ട്. അപ്പം ഇത് ഇവിടെ വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ നിലയിൽ മുന്നോട്ട് പോയാൽ ഈ മെത്രാന്മാരുടെ അടിമകളും വീടുപണിക്കാരുമായിട്ട് എക്കാലവും കഴിയേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് വന്നെത്താൻ പോകുന്നതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. പൊതു സമൂഹം അതിന് അറിവുള്ളവരാരും വില കൽപ്പിക്കുന്നില്ല. പിന്നെ അന്ധവിശ്വാസികളായി ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഓരോ ദിവസവും പള്ളിപ്രസംഗത്തിൽ എല്ലാ ദിവസവും മൂന്ന് കുർബാന വരെ ചൊല്ലുന്നവരല്ലേ. അപ്പൊ ഈ കുർബാനയിൽ എല്ലാം അടിച്ചേൽപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളല്ലേ കൂടുതൽ? ബിബ്ലിക്കലായ കാര്യങ്ങളല്ലല്ലോ അവർ, അന്ധവിശ്വാസങ്ങളല്ലേ അടിച്ചേൽപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ മനുഷ്യനെ ബ്രെയിൻ വാഷ് ചെയ്ത് അന്ധവിശ്വാസത്തിന്റെ അടിമകളാക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു വിഭാഗം എന്തും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അന്ധന്മാരായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം തട്ടിൽ വന്നതുകൊണ്ട് സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ, ഇദ്ദേഹത്തിന് നേർവഴിക്ക് സഭയെ നയിക്കാനുള്ള പ്രാപ്തി ഉണ്ടോ, എന്ത് കത്തോലിക് ലേമൻ അസോസിയേഷൻ എന്ത് എന്താണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ഇതില്? അതായത് ക്രിസ്തീയ ആരൂപി ഈ സീറോ മലബാർ സഭയെ നയിക്കാനും വിശ്വാസികൾക്ക് മാതൃക ജീവിക്കാനും അതുപോലെ സന്മാർഗത്തിലേക്ക് വിശ്വാസികളെ നയിക്കാനും ഈ തട്ടിലിനെ കൊണ്ടോ ഈ സംഘത്തിന് ബിഷപ്പ് സംഘത്തിനെ കൊണ്ടോ കഴിയില്ലെന്നാണ് അനുഭവം ഞങ്ങൾക്ക് മനസ്സിലായത്. ഇന്ന് നിലവിലുള്ള ഈ അല്ലെങ്കിൽ ഈ വ്യവസ്ഥയ്ക്ക് മാറ്റം വരണം. ഇന്നുള്ള ഈ നിലവിലുള്ള വെത്രാന്മാരാണ് ആരും ക്രിസ്തീയതയിലേക്ക് മടങ്ങി വരാൻ അവര് താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവര് പ്രതാപത്തിന്റെ ഉച്ചത്തിലാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സുഖങ്ങളും അവർ അനുഭവിക്കുക, ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരെ ചൂഷണമാണ്. കാരണം വിശ്വാസികൾ വേർപ്പൊഴുക്കി കല്ലും മണ്ണും മരവും ചുവന്ന് പള്ളി സ്ഥാപനങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഭരിക്കുന്നത് ഇവർ ഈ കാനം നിയമത്തിന്റെ പേര് പറഞ്ഞ് ഇവരാണ്. ഇവരാണ് പിന്നെ അതിന്റെ അവകാശികളും ഉടമകളും. അപ്പൊ ഇവിടെ വരുന്ന ഈ പണത്തിന്റെ കുത്തൊഴുക്ക് ഇവരിൽ നിന്നും അൽമായരിലേക്ക് എത്തിപ്പെടുകയും അവരാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യാത്തിടത്തോളം കാലം ഈ സഭയെ സാത്താനി സഭയുടെ സാത്താൻ ഭരണത്തിൽ നിന്നും മാറ്റിയെടുക്കാൻ. അതുകൊണ്ട് വിശ്വാസികളോടാണ് ആത്മീയ കച്ചവട കേന്ദ്രങ്ങളുടെ അമരത്ത് ആര് വന്നാലും അവർക്ക് കൊള്ളാം, നിങ്ങൾ പിരിവ് കൊടുത്താൽ മാത്രം മതി, കൂടുതൽ കാര്യങ്ങളിൽ അഭിപ്രായം പറയരുത്, ഇടപെടരുത്, അച്ചടക്കമുള്ള കുഞ്ഞാടുകളും മാടുകളും അങ്ങനെയാണ്. ഐ ട്വൈ ന്യൂസ് ആൻഡ് ഐ ഫോർ ട്രൂത്ത്.
i2i ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.